ശ്രീ രാജേന്ദ്ര മന്ദിർ നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നൊരു തമാശ പറഞ്ഞ കാര്യം ചർച്ച ചെയ്യുന്നത്, ഈ വിവാദങ്ങൾ നടന്നു വരുമ്പോൾ ADGP അജിത് കുമാർ രണ്ട് ക്ഷേത്രങ്ങളിൽ ശത്രുസംഹാര പൂജ പോയി നടത്തിയിരിക്കുകയാണ്. ഇതൊരു ആശ്ചര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ആ പൂജയുടെ ഒക്കെ അമ്പലങ്ങളിലെ കാര്യങ്ങൾ വളരെ സുതാര്യമാണ്. അവിടെ എഴുതി കൊടുക്കും ചീട്ടിൽ ഏത് തരം പൂജയാണെന്നുള്ളത്, അതിന്റെ ഫീസും വാങ്ങിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇത് രഹസ്യമായിട്ട് വയ്ക്കണമെന്ന് പറഞ്ഞാണ് അജിത് കുമാർ പോയി അവിടെ പൂജ നടത്തിയത്. അദ്ദേഹം ഇനി അമ്പലത്തിൽ പോയത് ഇനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടോ എന്ന് അറിയില്ല. അവിടെ പോയി പൂജ നടത്തിയതിനെതിരെ പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ഇതുപോലെ ഇതേ ക്ഷേത്രത്തില് തലശ്ശേരിയിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോയി മുട്ടറക്കൽ പൂജ നടത്തി എന്നതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് കളിയാക്കലിനും അതുപോലെ ട്രോളുകൾക്കും വിധേയനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ചോദിച്ചത് എന്റെ പേരിൽ ആരെങ്കിലും പൂജ വെച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ സ്വകാര്യമായിട്ട് ഒരു വിശ്വാസത്തിന്റെ പേരിൽ അവിടെ പോയി. ഞാൻ ചോദിക്കുന്നത്, ഹിന്ദുക്കൾക്ക് മാത്രമേ ദേവാലയങ്ങളുള്ളൂ, ക്രിസ്ത്യൻ പള്ളികളുണ്ടല്ലോ, മസ്ജിദുകളുണ്ടല്ലോ, അവിടെ ഒക്കെ പോയി ആരെല്ലാം എന്തെല്ലാം പ്രാർത്ഥനകൾ നടത്തുന്നു, കുംഭസാരങ്ങൾ നടത്തുന്നു പള്ളികളിൽ പോയിട്ട്, ആ കുംഭസാരങ്ങൾ ഏതെങ്കിലും വാർത്തയായിട്ട് വരാറുണ്ടോ? അപ്പൊ അതീവ രഹസ്യമായിട്ട് അവിടെ സൂക്ഷിക്കപ്പെടും എന്ന് പറയുന്നവർ, അദ്ദേഹം ഒരു പൂജ നടത്തുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് പൂജ നടത്തുന്ന സ്വകാര്യമായിട്ടുള്ള കാര്യം, ഇത്ര വാർത്താ പ്രാധാന്യം നേരേണ്ട കാര്യമല്ലോ. അദ്ദേഹം സ്വകാര്യമായിട്ട് പോയി രണ്ട് RSS നേതാക്കളെ കണ്ടു, സ്വകാര്യ വാഹനത്തിൽ പോയിട്ട്, കൂട്ടുകാരന്റെ വാഹനത്തിൽ പോയിട്ട്, അത് വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടി. ആ ഒരു കാര്യം കൊണ്ട് മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹം, മന്ത്രിസഭയല്ല, മന്ത്രിസഭാ യോഗം ചേർന്ന് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റണം, മാറ്റും, ഞങ്ങൾ മാറ്റിക്കും മാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന നേതാക്കൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇത്ര പ്രാധാന്യം ഇന്ത്യ രാഷ്ട്രത്തെ ഭരിക്കുന്ന ഒരു പാർട്ടി വന്നിട്ടുള്ള സംഘടനയിൽ നിന്ന് കുറെ പേരെ പോയി കണ്ടാൽ എവിടെയാ, പലരെ ഇവിടെല്ലാം കണ്ട് ഇവർക്ക് എന്താ ഫ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ടോ രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ എന്താ ഇവര് ദേശദ്രോഹികളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ, ഇവരുടെ ആ സംഘടനയെ നിരോധിച്ചിട്ടുണ്ടോ? എന്ത് അസംബന്ധങ്ങളാണ് ഈ പറയുന്നത്, എന്തൊരു അസഹിഷ്ണുതയാണ് ഈ പറയുന്നത്? ഈ അസഹിഷ്ണുത എന്ന് പറയുന്നത് അല്ലേ ഇതിന്റെ പേര്? ഇതൊക്കെ നടത്തിക്കൊണ്ട് എന്നാ PF ആണെങ്കിൽ കുഴപ്പമില്ല, PFകാരെ വല്ലതും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, PFകാർ പോലീസിലിരുന്നാലും കുഴപ്പമില്ല. SDPI അവര് തീവ്രവാദ സംഘടന എന്ന് പറയുന്നുള്ളൂ നിലവിലുണ്ടെങ്കിലും, അതിന്റെ ആൾക്കാരുണ്ടെങ്കിലും കുഴപ്പമില്ല. ജമായത്തെ ഇസ്ലാമി ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞാൽ ജമായത്തെ ഇസ്ലാമിയുടെ ആൾക്കാരിരുന്നാലും യാതൊരു പ്രശ്നവും ഇല്ല, അത് പാടില്ല എന്നൊരു കടുംപിടുത്തം പിടിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കാൻ പറ്റും, നിലനിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു പാർട്ടിക്കും ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആരാണ് ഉപദ്രവകാരികളായിട്ടുള്ളതെന്നും ആളുകളെ കൊല്ലുന്ന ആരാണെന്നുള്ളതും കയ്യും കാലും വെട്ടുന്ന ആരാണെന്നുള്ളതും ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്ന ആരാണെന്നും ഇന്ത്യയുടെ പാരമ്പര്യത്തിന് വേണ്ടി ഇന്ത്യ നശിക്കാതിരിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ആരാണെന്നും ആര് വന്നാലാണ് ഇന്ത്യ നശിച്ചു പോവുകയെന്നും ജനങ്ങളുടെ തിരിച്ചറിവിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങും ചിലരുടെയൊക്കെ വോട്ട് ശതമാനം വർദ്ധിച്ചതും അപ്രതീക്ഷിതമായി ഇടതു വോട്ടുകളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സീറ്റ് BJPക്ക് കിട്ടിയതും. അത് ആദ്യം മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ മാറുക, അല്ല BJP RSS മാറ്റാമെന്ന് ഇനിയുള്ള കാലം നിങ്ങൾ വ്യാമോഹിക്കേണ്ട കാര്യമില്ല. രാഹുൽ ഗാന്ധിയെയും കമ്പനിയെയും വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധിയെ വോട്ട് പിടിച്ചു നടക്കുമെന്ന് വിചാരിക്കണ്ട. പോലീസുകാരും പോവും, എല്ലാവരും പോവും, അവർക്ക് വിശ്വാസമുള്ള ക്ഷേത്രങ്ങൾ, ക്ഷേത്ര സംസ്കാരം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവര് നശിപ്പിക്കാൻ ശ്രമിച്ചവല്ലേ നിങ്ങൾ അവിടെ പോയി പോലീസുകാരെ? ശ്രീ രാജേന്ദ്ര മന്ദിറിൽ ഞാൻ ചോദിച്ച മറ്റൊരു കാര്യം, അതായത് ഇങ്ങനെ ഒരു പൂജ നടത്തേണ്ട ആവശ്യമുണ്ട് ഈ സമയത്ത്? സ്വന്തം പേരിൽ നടത്തിയെങ്കിലും അൻവർ ആയിരിക്കും മനസ്സിൽ. ആയിക്കോട്ടെ, ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരാ, ദേവസ്വം ബോർഡ് നടത്തുന്നവരാ, അവരൊക്കെ നിരോധിക്കട്ടെ ഇങ്ങനത്തെ പൂജ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞ് നിരോധിക്കട്ടെ. ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരാ CPMകാരല്ലേ, CPMന്റെ ആണയിട്ടുറപ്പിച്ച വിശ്വാസികളല്ലേ, CPMൽ വിശ്വസിക്കുന്നവർ, ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിലും എന്റെ അത് നിരോധിക്കട്ടെ. അങ്ങനെ ഇനി ശത്രുസംഹാര പൂജ പാടില്ല, അത് ഹിംസയാണ്. അത് ബിനയ വിശ്വത്തിൽ പറയാനുള്ളൂ, ശത്രുസംഹാര പൂജ ഒരു ക്ഷേത്രത്തിലും പാടില്ല. ദേവസ്വത്തിന് ദേവസ്വം ചെയർമാൻ ഒരു ഒപ്പിട്ട് കൊടുത്താൽ മതി, സംഗതി തീരും. എന്തേ അതിന് അയാൾ പോയി ഒരു പൂജ നടത്തിയാൽ അതിന്റെ പുറകെ നടക്കണം, അയാൾ തെറ്റ് ചെയ്തിട്ട് കളയാൻ മാറ്റി നിർത്തപ്പോ നിങ്ങൾ അല്ലെങ്കിൽ തൊപ്പി തെറിപ്പിക്കേ. ശത്രുസംഹാര വായുടെ ശത്രുവിനെയായിരിക്കും, നിങ്ങൾക്കറിയേണ്ട കാര്യം എന്താണ്? അദ്ദേഹത്തിന്റെ കൈവെട്ടാനോ കാലുവെട്ടാനോ അല്ലോ അനുഭവം, അല്ലെ കൈവെട്ടുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുകയല്ലോ ചെയ്തത്? ആരല്ല പരസ്യമായിട്ട് വന്ന അദ്ദേഹത്തിന്റെ ഫോൺ ചോർത്തിയ വിവരങ്ങൾ ചോർത്തി പറയുകയാണോ ചെയ്തത്? അയക്കൊന്നും അമ്പലത്തിൽ പോകാൻ സ്വാതന്ത്ര്യമില്ലേ, RSS കാണാൻ സ്വാതന്ത്ര്യമില്ലേ? ശരി, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഇങ്ങനെ നിങ്ങൾ ഭരിക്കുമ്പോൾ അത് സമ്മതിക്കണ്ട. അയാൾക്ക് വിശ്വാസമുള്ളൊരു അമ്പലത്തിൽ പോയി ഈ രാജ്യത്തെ ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യമാണ്. അതെന്തിനാ ഇതെന്തിനാ നമ്മളെന്താ അയ്യാൾ നിങ്ങൾ ആളുടെ ഭാര്യയായിട്ട് സ്വീകരിച്ചതെന്തിനാ നമ്മൾ ചോദിക്കുന്ന പോലെ ഒരു തമാശയാണത്. അതിന്റെ ആവശ്യമുണ്ടോ? അയാൾ ഇഷ്ടമുള്ള പൂജ കഴിക്കും, നിങ്ങൾക്ക് എന്താ ദേവസ്വം ബോർഡിന്റെ അനുമതിയുള്ള പൂജകൾ അവിടെ കഴിക്കും, ആർക്കാ ചേതം? എന്നാ ആർക്കെങ്കിലും തടയാമെങ്കിൽ തടയട്ടെ,
ഊഹാഭോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അയാളുടെ ഇപ്പൊ സർക്കാർ ജീവനക്കാരന് അദ്ദേഹത്തിന്റെ ജോലി സുരക്ഷിതമായിരിക്കണം എന്ന് ഓരോ സർക്കാർ ജീവനക്കാരനും ആഗ്രഹം കാണും. എന്ന് മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് ഏതൊരംഗത്തിനും സർക്കാർ ജോലി ചെയ്യുമ്പോൾ തന്നെ RFS ൽ അംഗമാകാവുന്ന രാജ്യത്തെ സംഗതികളൊക്കെ മാറിയിരിക്കുന്നുണ്ട്. RFS ൽ അംഗമാകുന്നവർ യാതൊരു കുഴപ്പവും ഇല്ല.